السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله، أما بعد. والصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت حيلتنا، أعظنا، أنظرنا، أدركنا يا رسول الله صلى الله عليه وسلم. يا رحمة الله، إني خائف وجل. يا نعمة الله، إني مفلس عاني. وليس لي عمل نلقى العليم به سوى محبتك العظمى وإيماني. فمبلع العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. رحم الله الملك الجبار يا الله من فضل قند رحمة للعالمين أشرف الخلق أباب سيدنا محمد رسول الله صلى الله عليه وسلم تنقل شرفون നീ പൊരുത്തപ്പെട്ട സ്വാലഹ്യങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ സ്ഥാപനവുമായി, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് നടന്നു വരുന്ന പരിപാടിയുമായി തുടക്കം മുതൽ ലാസ്റ്റ് വരെ ആര് സഹായിച്ച് സഹകരിച്ച്, ഇതിൻ്റെ സംഘാടകർ, നേതാക്കൾ, ഉസ്താദുമാർ, സയ്യിദന്മാർ, എല്ലാവരും തുറക്കാൻ കിടപ്പെട്ടവർ, ബായാറ് സുലാത്തിലും കാടാമ്പുഴ ചാറത്തുങ്ങൽ സുലാത്തു മജ്ലിസ് ഉൾപ്പെടെ അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സംഘടനകളുമായി, സ്ഥാപനങ്ങളുമായി, പണ്ഡിത സാദാത്തുക്കളുമായി, സ്നേഹികളായ സഹകാരികളായ, ദ്വാരക്കാൻ കിടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാൻ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം റഹ്മാനെ. ഹഖുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല റബ്ബേ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അഴിവാക്കല്ല റഹ്മാനെ. ആര് ഞങ്ങളെ കൈവിടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവിടിയല്ല അല്ലാ. വഫാത്തായ അഭിവന്യ പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ കുഞ്ഞിത്തങ്ങൾ അൽ ബുഖാരി ഉൾപ്പെടെ ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലഹ്യങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ആദരണീയരായ സദാതുക്കൾ, പണ്ഡിതന്മാർ, ഒരുമിച്ച് കൂടി അഹ്ലു സുന്നയുടെ കാരണവന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര്, നമ്മുടെ സ്നേഹികളായ പണ്ഡിതന്മാരെല്ലാം സ്റ്റേജിന്റെ മുൻനിരയിൽ തങ്ങളും അപൂർവ കാഫിയും അങ്ങനെ പെരുന്താറ്റിരി സഖാഫിയും മറ്റു ഉസ്താദുമാരെല്ലാവരും ഇവിടെ ഉണ്ട്. അവരെല്ലാം മണിക്കൂറുകളായി ഇവിടെ നടന്നു വരുന്ന, നേരത്തെ സഖാഫി പറഞ്ഞതുപോലെ 7 മണിക്ക് ആരംഭിച്ച പരിപാടിയാണ് ഏകദേശം 12 മണി കഴിഞ്ഞ്.
ഞാനും അസറിന്റെ ശേഷം ഇങ്ങനെ ഇറങ്ങിയതാ, ഓരോരോ സ്ഥലത്ത് പോയി അങ്ങനെ എവിടെയും ഒന്നിനും കയറാതെ. മജ്മായില് നിലമ്പൂരിലെ മജ്മായില് മുസാഫാത്തിന് ഇരുന്നിട്ടില്ല, ഭക്ഷണ വീട്ടിലും കയറിയിട്ടില്ല. അങ്ങനെ നേരെ നിങ്ങൾക്ക് നേരം വൈകുമോ എന്ന് മനസ്സിലാക്കി വളരെ സ്പീഡായി ഓടിയെത്തി. എന്നാലും 12 മണി കഴിഞ്ഞു. ഏതായാലും അൽഹംദുലില്ലാഹ് ഇത്രയും സമയം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിനായി അവിടുത്തെ ദീൻ, അള്ളാഹുവിന്റെ ദീൻ പറയുന്ന ഈ മജ്ലിസിൽ, ഈ മഹത്തായ സ്ഥാപനത്തിൽ സമ്മേളിച്ചതിനു പകരം നമ്മുടെ ഈ സ്നേഹ സന്തോഷം പോലെ, ഒത്തുകൂടൽ പോലെ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലും സ്വർഗത്തിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബ്ബേ നീ ഞങ്ങളെ ഏറ്റെടുക്കണം റഹ്മാനെ. ഇത് വളരെ ശ്രേഷ്ഠമായ മജ്ലിസാണ്, അഥവാ റഹ്മത്തുൽ ആലമീനായ തങ്ങൾ പറഞ്ഞ റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് മാസം അള്ളാഹുവിന്റെ മാസം എന്ന നിലക്ക് തങ്ങൾ പരിചയപ്പെടുത്തിയ റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലെ രാത്രി വളരെ ശ്രേഷ്ഠമായ ധാരാളം ബഹുമാനങ്ങൾ. വയനാടും തഖാഫി ഇവിടെ പറഞ്ഞല്ലോ, പ്രസംഗിച്ചപ്പോ ഒരുപാട് റജബിന്റെ മഹത്വം പറഞ്ഞാണ്. എല്ലാ ഉസ്താദുമാരും ഈ മാസത്തിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ പറയാം. അവിടുത്തെ മുഅ്ജിസാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഇസ്റാ മിഅ്റാജ് സംഭവിച്ച മഹനീയ മാസമാണ് റജബ് മാസം, ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്, തങ്ങൾ പറക്കത്തുകൊണ്ട് ദുആ ചെയ്ത മാസമാണ്, അഅ്മാലുകൾക്ക് പ്രത്യേകം സ്വീകാര്യതയുള്ള മാസമാണ്, ഈ ഉമ്മത്തിന് അല്ലാഹു 5 വഖ്ത് നിസ്കാരം സമ്മാനിച്ച മാസമാണ്. വളരെ ശ്രേഷ്ഠമായ ദിനരാത്രികളെ വിശിഷ്യ റമളാനു ഷരീഫിനെ ഉൾപ്പെടെ സ്വീകരിക്കാൻ, വരവേൽക്കാൻ, എത്തിപ്പെടാൻ അതിലേക്ക് വിശ്വാസി ജനങ്ങൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷയോടെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്യുന്ന മഹനീയ മാസമാണ് റജബ് മാസം. ആ റജബിലെ അവസാന വെള്ളിയാഴ്ചയിൽ പാതിരാത്രിയോടടുത്ത സമയം നമുക്ക് റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളുടെ മഹബത്തിലായി അവിടുത്തെ മദഹിലായി അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലി ദ്വാരക്കാൻ ഈ മഹത്തായ വെള്ളില ഹിദായ എന്ന് പറയുന്ന ഈ സ്ഥാപനം, ബഹുമാനപ്പെട്ട വെള്ളില ഫൈദ് ഉസ്താദിന്റെ നേതൃത്വത്തിലായി പടുത്തുയർത്തിയ ഈ മഹത്തായ സ്ഥാപനം, ഇപ്പോൾ ഈ പ്രദേശത്തുള്ള അഹലു സുന്നയുടെ നേതാക്കൾ, പണ്ഡിതന്മാർ, പ്രവർത്തകർ ഏറ്റെടുത്ത് വളരെ ഭംഗിയായി ഇത് നടത്തിപ്പോരുന്നു. പെൺകുട്ടികൾ മാത്രം, നേരത്തെ പെരുന്നേറ്റ് ഖത്താഫി പറഞ്ഞതുപോലെ 8ാം ക്ലാസ് മുതലുള്ള പെൺകുട്ടികൾക്ക് പ്രത്യേകമായി പരിശീലന പഠനം നൽകുന്ന ഈ മഹത്തായ സ്ഥാപനം ഭൗതിക മതഭൗതിക വിദ്യ അഭ്യസിപ്പിച്ചുകൊണ്ട് വളരെ ഉത്തമ കുടുംബിനികളായി സമൂഹത്തിന് മാതൃക യോഗ്യരായ വനിതകളാക്കി വളർത്തിക്കൊണ്ടുവരുന്ന ഈ മഹത്തായ സ്ഥാപനം അല്ലാഹുവേ നീ കബൂലാക്കണം റഹ്മാനെ, നീ വളർത്തിത്തരണം റഹ്മാനെ. ഇതിന്റെ സഹായികൾക്ക്, സ്നേഹികൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ സന്തോഷം നൽകണം റഹ്മാനെ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഇതൊരു ആത്മീയ സമ്മേളനമാണ്. തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലി ദ്വാരിക്കാനുള്ള മജ്ലിസാണ് ഈ മഹത്തായ മാസത്തിന്റെ ബഹുമാനം. സമയം ഒക്കെ നാം കണക്കിലെടുത്ത്, പൂർവകാല മഹാന്മാർ അങ്ങനെ ആയിരുന്നു, നമ്മുടെ പൂർവികർ മുൻകാലക്കാർ വലിയ ബഹുമാനം കൊടുത്തിരുന്നു റജബിന്. റജബ് ഒന്നായി 1 മുതൽ നോമ്പ് എടുക്കാൻ തുടങ്ങും. ശഅബാൻ, റമദാൻ, ഈദുൽ ഫിത്ർ കഴിഞ്ഞ് ബാക്കിയുള്ള ശവ്വാലിലെ 6 ദിവസവും, അങ്ങനെ 96 നോമ്പ് പിടിക്കുന്ന പതിവ്. ഇപ്പോഴും അങ്ങനെയുള്ള ആളുകളുണ്ട്, പ്രായമുള്ള ഉമ്മമാരും, ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരികളുണ്ട്. വലിയ ബഹുമാനം നമ്മുടെ പൂർവികർ ഈ മാസത്തിനൊക്കെ നൽകിയിരുന്നു. ഇന്നിപ്പോ അതൊന്നുമില്ലല്ലോ, ആദരിക്കേണ്ടവരോടുള്ള ആദരവില്ല. അതിനെ തള്ളി പറയാൻ വേണ്ടിയുള്ള കുറച്ച് ആളുകൾ ഇറങ്ങിപ്പോയി. ഞങ്ങൾ ഖുർആന്റെ ആളുകളാണ്, തൗഹീദിന്റെ ആളുകളാണെന്ന് പറഞ്ഞ് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലും സാധാരണക്കാരാക്കാൻ
അവിടുത്തെ ഇസ്റാ മിഅ്റാജ് ഖുർആൻ വലിയ ബഹുമാനത്തോടെ പറഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ഖുർആൻ വലിയ ബഹുമാനം പറഞ്ഞു. അതിന് സ്വപ്ന മിഅ്റാജാക്കി വ്യാഖ്യാനിക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഅ്റാജിന്റെ സുന്നത്തായ നോമ്പ് പൂർവിക, നമ്മുടെ പൂർവികരെല്ലാം റജബ് 27 നോമ്പ് അനുഷ്ഠിച്ച് നമുക്ക് കാണിച്ചു തന്നതാണ്. അതിനെ നിഷേധിക്കാനുള്ള ആളുകളും ഇപ്പൊ രംഗത്ത് വന്നു. തങ്ങൾ പറഞ്ഞു, മൻ സോമ യൗമ 27 മിൻ റജബിൻ കതബല്ലാഹു ലഹു 60 ശഹ്റാ. റജബ് 27 പകലിൽ നോമ്പ് അനുഷ്ഠിച്ചാൽ ആ വ്യക്തികൾക്ക് അല്ലാഹു 60 മാസക്കാലം നോമ്പെടുത്ത് കൂലി കൊടുക്കുന്ന വലിയ പുണ്യമുള്ള നോമ്പാണ്. ഈ വരുന്ന ശനിയാഴ്ചയാണ് ആ നോമ്പ്. എന്റെ സഹോദരന്മാർ, ഉമ്മമാർ, ആ നോമ്പ് പിടിക്കണം. വലിയ മഹത്വമുള്ള നോമ്പാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ആദരിക്കേണ്ടവരോടുള്ള അനാദരം ഇന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വ്യക്തികൾക്ക് ബഹുമാനമുണ്ട്, സ്ഥലങ്ങൾക്ക് ബഹുമാനമുണ്ട്, സമയത്തിന് ബഹുമാനമുണ്ട്, ദിവസത്തിന് ബഹുമാനമുണ്ട്, മാസത്തിന് ബഹുമാനമുണ്ട്. അതിനൊക്കെ തള്ളി പറഞ്ഞ് ഞങ്ങൾ ഖുർആനാണ്, തൗഹീദാണെന്ന് പറഞ്ഞാൽ ഹാജാ തങ്ങൾ ഉപ്പാപ്പാന്റെ ഉറൂസ് നടക്കുന്ന മാസമാണ്. ബഹുമാനപ്പെട്ട ഷാഫി മദ്ഹബുൽ ശൈഖാനി എന്നറിയപ്പെട്ട ഇമാം നബവി റളിയല്ലാഹു അൻഹു, ഇമാം റാഫി, ഇമാം നബവി റഹ്മഹുല്ലാഹ് റളിയല്ലാഹു അൻഹുമാ, ആ ഇമാം നബവി റളിയല്ലാഹു അൻഹുവിനെ വരെ അനുസ്മരിക്കുന്ന ഈ പുണ്യമാക്കപ്പെട്ട റജബ് വലിയ പൂരിശയുള്ള മാസമാണ്. വലിയ പൂരിശയുള്ള മജ്ലിസാണ് ഈ മജ്ലിസ്. അതുകൊണ്ട് അള്ളാഹു ആദരിച്ചവരെ ആദരിക്കുക, ആദരിച്ചതിനെ ആദരിക്കുക. അത് ഈമാന്റെ വലിയ ഭാഗം. അള്ളാഹുവിന്റെ ശിആറുകളെ തഅലീമ ചെയ്യുക, ആദരിക്കുക എന്നുള്ളത് അത് ഖൽബിന്റെ തഖ്വയാ. അത് മുത്തഖീങ്ങളുടെ ഖുലുഖാണ്, സ്വഭാവമാണ്. അതില്ലാതായി പോയാൽ പൂർവകാല മഹാന്മാരൊക്കെ തള്ളി പറഞ്ഞുകൊണ്ടുള്ള ആൾക്കാർ രംഗത്ത് വന്നാൽ നാം ഖിയാമത്തിനെ പ്രതീക്ഷിക്കണം. അത് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വല അനാഖിറു ഹാദിഹിൽ ഉമ്മത്തി അവലഹാ, ഈ സമുദായത്തിന്റെ അവസാനം വന്ന ആളുകൾ ആദ്യം കഴിഞ്ഞുപോയ മഹാന്മാരെ ആക്ഷേപിക്കുന്ന കാലഘട്ടം വന്നാൽ. ഞങ്ങൾ മുജാഹിദാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്, തബ്ലീഗ് ജമാഅത്താണ്, സലഫിയാണ് എന്ന് പറഞ്ഞ് ഇനി ആര് ഏത് പുതിയ പേരിൽ രംഗത്ത് വന്നാലും പൂർവകാല മഹത്തുക്കൾ പാരമ്പര്യത്തോടെ നമുക്ക് കൈമാറിയ ആശയാദർശങ്ങൾ അത് തെറ്റാണെന്നും കുഫ്റാണെന്നും നരകത്തിലാണെന്നും പറഞ്ഞ് വല്ല പുത്തൻവാദിയും നമ്മെ സമീപിച്ചു കഴിഞ്ഞാൽ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബിനെ സാക്ഷ്യപ്പെടുത്തി മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, വയ്യാക്കും നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, വയ്യാഹും അവരെ നിങ്ങൾ കാത്തോളണം, ലാ യുവല്ലൂനക്കും നിങ്ങൾ വഴികേടുത്തരത്തിൽ അകപ്പെടരുത്, നിങ്ങൾ ഫിത്നയിൽ കുടുങ്ങി പോകാതെ. ഏതാണ് ഇസ്ലാം? ഖുർആൻ ബഹുമാനത്തോടെ പറയുന്നു, ഇന്ന ദീന അല്ലാഹു ഇസ്ലാം, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വതആല തൃപ്തിപ്പെട്ട മതം അത് വിശുദ്ധ ഇസ്ലാമാണ്. ആ ഇസ്ലാം ഏതാണ്? ഖുർആൻ അവതരിച്ച തങ്ങളാണ്. ഖുർആൻ അവതരിച്ച റഹ്മത്തുൽ ലിലാലമീനായ തങ്ങളാണ് നമുക്ക് വിശദീകരിക്കുന്നത്. ഖാൽ മാ അന അലൈഹി വസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരാശയത്തിന്മല. ആ ആശയം മഹാന്മാരായ അസ്ഹാബിൽ നിന്ന് ബഹറുൽ ഉലൂമുകളായ മുജ്തഹിദുകളായ അയ്മത്തിലൂടെ, പരിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിറുകളിലൂടെ, അഖീദയുടെ ഉലമാഇലൂടെ, വലിയ വലിയ കറാമത്തിന്റെ അഹലുകാരായ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലഹീങ്ങൾ, സയ്യിദന്മാർ, മുത്തഖീങ്ങളായ ഉലമാ, അവരിലൂടെ നമുക്ക് കൈമാറി കിട്ടിയ, നമ്മിലേക്ക് കൈമാറി കിട്ടിയ സത്യപ്രസ്ഥാനം അത് സുന്നത്ത് ജമാഅത്താണ്, അത് സുന്നി പ്രസ്ഥാനമാണ്, അത് അഹ്ലു സുന്നത്തി വൽ ജമാഅ മാത്രമാണ്.
ആ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച്. ഇപ്പൊ ക്യാൻസർ വ്യാപകല്ലേ? സുബ്ഹാനല്ല, ഞാൻ ഇന്നലെയും ഇനി ഞാൻ അതിന്റെ തലേ ദിവസം തിങ്കൾ ചൊവ്വ ദിവസം പ്രത്യേകമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഞാൻ നാട്ടിൽ ഉണ്ടാകും. അവിടെ വന്നിരുന്നു നിരവധി ആംബുലൻസിൽ തിങ്കളാഴ്ച ഞാൻ കയറിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയും നിരവധി ആംബുലൻസിൽ കയറിയിട്ടുണ്ട്. ഇന്നലെയും ഞങ്ങൾ പരിപാടിക്ക് പോയ സ്ഥലത്ത് ആംബുലൻസുകൾ വന്നിരുന്നു. മൂക്കിനും മൂത്രത്തിനുമൊക്കെ പൈപ്പിട്ടിട്ട് വിസർജ്യം പോലും ബ്ലോക്കായിട്ട് വയറ്റിൽ ഹോൾസ് കുത്തി പാക്ക് ചെയ്ത അവസ്ഥയിൽ വരെ ചെറുപ്പക്കാര്, പ്രായമുള്ളവർ, ചെറിയ മക്കൾ അത്യാസന്ന നിലയിൽ സകറാത്തിന്റെ അവസ്ഥയിൽ വലിയ വലിയ ബ്ലഡ് ക്യാൻസറും ബ്രെയിൻ ട്യൂമറും പിടിപെട്ടിട്ട് തിരുവനന്തപുരം RCCയിൽ നിന്നും, തമിഴ്നാട്ടിലെ വെല്ലൂരിലെ CMCയിൽ നിന്നും, ബാംഗ്ലൂരിലെ KMCയിൽ നിന്നും, മണിപ്പാലിൽ നിന്നും, ബാംഗ്ലൂരിൽ നിന്നും, ബോംബെയിൽ നിന്നൊക്കെ ഇത് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞെന്ന് പറഞ്ഞ് മെഡിസിൻ ഇല്ലെന്ന് പറഞ്ഞിട്ട് റിജക്ട് ചെയ്ത് മയ്യത്ത് പോലെ താങ്ങിക്കൊണ്ടുവരുന്ന എത്രയോ രോഗികളെ അവരുടെ അത്യാസന്ന നിലയിലുള്ള ആ അവസ്ഥ, നിറകണ്ണുകളോടെ ആ ഒഴുകുന്ന വിതുമ്പുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നെങ്കിൽ അല്ലാഹുവെ എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. എന്തു നിലമ്പൂരിൽ മജ്മഅിൽ ചെന്നപ്പോ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നു. കോളേജിൽ നിന്ന് തൽക്കാലം ഡിസ്ചാർജ് വാങ്ങിയിട്ട് ഇന്നിവിടെ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നതാണ്. വളരെ ചെറുപ്പക്കാരനാണ്, വലിയ നിലക്ക് ക്യാൻസർ പിടിപെട്ട്. റബ്ബേ ശിഫ നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാ. എന്നാൽ ഞാൻ പറയുന്നു വിശ്വാസികളെ, ശരീരത്തിന് ക്യാൻസർ പിടിപെടുന്നത് പോലെ നമ്മുടെ ഈമാന് പിടിപെടുന്ന മാരക രോഗമാണ് ബിദ്അത്ത്. അതാണ് പുത്തനാശയം. അതുകൊണ്ട് ആ പുത്തൻ പ്രസ്ഥാനങ്ങളിലൊന്നും അകപ്പെടാതെ സുന്നി ആശയത്തിൽ അടിയുറച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽബിൽ നിറച്ചാൽ, മഹാന്മാർക്ക് ദറജ കിട്ടിയത്, അസ്ഹാബിന് ദറജ കിട്ടിയത്, ഔലിയാക്കൾക്ക് ഖദർ കിട്ടിയത്, ആരിഫീങ്ങൾക്ക് മഖാം കിട്ടിയത്, മുത്തഖീങ്ങളായ ഉലമാഅന് ഖബൂല് കിട്ടിയത് ഒരേ ഒരു കാരണം കൊണ്ടാണ്. അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം. ആ സ്നേഹം കൽബിൽ ഊട്ടിയുറപ്പിച്ച് ആ ഇഷ്ഖിനാൽ ഹബ്ബിനാൽ നമ്മുടെ കൽബ് നിറഞ്ഞ് ജീവിതത്തിൽ കളവ് പറയാതെ, ഫിതന ഉണ്ടാക്കാതെ, ഫസാദ് ഉണ്ടാക്കാതെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആലിമ്യങ്ങളെയും ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും പറയാതെ, ഒരു സയ്യിദന്മാരെയും തങ്ങന്മാരെയും നിസാരപ്പെടുത്താതെ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മുസ്ലിം ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നു, ഒരു തീവ്രവാദ വർഗീയ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി നാടിന്റെ സമാധാനം കെടുത്തുന്ന ഗുണ്ടാസത്തിലും അക്രമ കൊലപാതകങ്ങളിലും മുസ്ലിമിന് ഏർപ്പെടാൻ പറ്റില്ല. അത്തരം തിന്മകളിൽ നിന്ന് വഴിമാറിയിട്ട് സിനിമ വേണ്ട, സീരിയൽ വേണ്ട, അള്ള പൊരുത്തപ്പെടാത്ത ഒരു ആസ്വദനവും വേണ്ട. പലിശയുമായിട്ട് ഇടപെടാതെ, ലഹരിയുമായിട്ട്, കള്ള്, കഞ്ചാവ്, ഹാൻസ്, പാൻപരാഗ്, ബ്രൌൺ ഷുഗർ ഉൾപ്പെടെയുള്ള ലഹരി മയക്കുമരുന്നിന്റെ ഉപയോഗം പെൺകുട്ടികളിൽ വർദ്ധിച്ച കാലം. മയക്കുമരുന്ന് പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന മുസ്ലിം പെൺകുട്ടികളടക്കം കോളേജുകളിൽ പഠിക്കുന്ന, അതിനൊക്കെ തടയിടാനാണ് ഇതുപോലെ വള്ളില വിമൻസ് കോളേജ് പോലെയുള്ള നമ്മുടെ അഹ്ലു സുന്നയുടെ സംഘാടകരും നേതാക്കളും പണ്ഡിതന്മാരും ഇതുപോലുള്ള ആത്മീയ വിദ്യ കൂടെ, ആത്മീയ വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് നൽകാൻ ഇതുപോലെ സ്ഥാപനങ്ങൾ പടുത്തുയർത്തി എല്ലാ സ്ഥലങ്ങളിലും. ഇത് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതും പിന്നെ പലവരും തുടങ്ങാനിരിക്കുകയാണ്. അർഹമു റഹീമായ റബ്ബ് സുബ്ഹാനഹു വ തആല ഖിയാമം വരെയുള്ള നമ്മുടെ തലമുറകളൊക്കെ അഹ്ലു സുന്നയുടെ ആ ശരിയായ അഖീദയിൽ നിലനിർത്തി തരട്ടെ. ബിദ്അത്തിന്റെ കക്ഷികളിൽ വല്ലവരും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഹിദായത്തിലേക്ക്, സുന്നത്ത് ജമാഅത്തിലേക്ക് നീ മടക്കി കൊണ്ടുവരണം റഹ്മാനെ. ഞാൻ വാക്ക് ചുരുക്കുന്നു, സമയം വൈകിയത് കാരണം. ഇനിയും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആളുകളെ വിഷമിപ്പിച്ചാൽ അത് ശരിയാവില്ല, എനിക്കറിയാം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബായാറു സ്വലാത്ത് ലക്ഷങ്ങളായ ആളുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും, ഗൾഫ് നാട്ടിൽ നിന്നും ഉൾപ്പെടെ സംബന്ധിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ബായാറു സ്വലാത്ത് അടുത്ത വെള്ളിയാഴ്ചയാണ്, നാളെ അല്ല, മേലത്തെ വെള്ളിയാഴ്ച ഈ മാസം, ഏപ്രിൽ മാസം
ഇരുപതാം തീയതി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രിയാണ്. എന്റെ നാട്ടിലെ കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് മെയ് മാസം 7-ാം തീയതി തിങ്കളാഴ്ചയാണ് കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത്. ആ മജ്ലിസിലേക്കൊക്കെ സൗകര്യപ്പെടുന്ന ആളുകൾ വരണം എന്ന് പ്രത്യേകം അറിയിച്ച് ഈ മഹത്തായ സദസ് ഇവിടെ ഒരുക്കുകയും ഇത്രയും സമയം ഇവിടെ ഒരുമിച്ച് കൂടുകയും ഇതിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മുടെ സ്നേഹികൾക്കൊക്കെ അല്പം സ്വലാത്ത് ദിക്ർ സ്വലാത്ത് പറഞ്ഞിട്ട് ദുആ ചെയ്ത് മജ്ലിസ് പൂർത്തിയാക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ജദ്ദിദു ഈമാനകും വനവ്വറു ഖുലൂബകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഈദു യാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدنا يا رسول الله. وعلى آلك وأصحابك يا حبيب الله. اللهم صل على محمد
يا ربي صل عليه وسلم. اللهم صل على محمد. يا ربي صل عليه وسلم. اللهم صل على محمد. يا ربي صل عليه وسلم. اللهم صل على محمد. يا ربي صل عليه وسلم. اللهم صل على محمد. يا ربي صل عليه وسلم. اللهم صل على محمد. يا ربي صل عليه وسلم. اللهم صل على محمد. يا ربي صل عليه وسلم. اللهم صل على محمد. يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين، والحمد لله رب العالمين. الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്‌ലിസിൽ എത്തിയവരുണ്ടോ, നീ അത് പൂർത്തിയാക്കണം റബ്ബേ. ഏത് രോഗികളുണ്ടോ, ശിഫ നൽകണം അല്ലാ. എത്ര കടങ്ങളുണ്ടോ, വീട്ടാൻ വഴി എളുപ്പമാക്കണം അല്ലാ. മരണപ്പെട്ടവരുടെ കബറിന് സന്തോഷത്തിലാക്കണം റബ്ബേ. അഹങ്കാരം അതെല്ലാം വിതനവശാദ് എല്ലാം ഒഴിവാക്കണം. തൗബന്റെ കൽബ് വേണം. അള്ളാനൊക്കെയുള്ള തൗബ ചെയ്യണം. ഹക്കുകളൊക്കെ വാക്കാലും ഇടപാടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കണം. എന്നിട്ട് തഖ്‌വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് പറ്റണം. ദുനിയാവ് ഇങ്ങനെ അട്ടിമറിഞ്ഞ് എല്ലാം ആകെ അട്ടിമറിയാൻ പോകുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദുനിയാവ് ഹമ്മുല്ലാഹിറ, ദുനിയാവിൽ ആഹിറത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് സലാത്തെന്ന് തങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾ വയാറിലേക്ക് വന്ന് നോക്കി എത്ര ആംബുലൻസുകളാണ് മംഗലാപുരം എ ജെ ഹോസ്പിറ്റലിൽ നിന്ന്, ഇന്ത്യൻ ഹോസ്പിറ്റലിൽ നിന്ന്, ഫാദർമുള്ള ഹോസ്പിറ്റലിൽ നിന്ന്, മണിപ്പാൽ ഹോസ്പിറ്റലിൽ നിന്ന്, അങ്ങനെ തുടങ്ങി യൂണിറ്റ് ഹോസ്പിറ്റലിലുള്ള രോഗികൾ വരെ ഡിസ്ചാർജ് വാങ്ങിയിട്ട് മൂക്കിനും മൂത്രത്തിനൊക്കെ പൈപ്പിട്ടിട്ട് വയാറ് സ്വലാത്തിന് വരുന്നു. സ്വലാത്ത് കഴിഞ്ഞ് വീണ്ടും പോയിട്ട് അഡ്മിറ്റ് തുടരുന്നു. എന്താണ് വിഷയം? ഡോക്ടർമാർ കൈവിട്ട സകറാത്തിന്റെ അവസ്ഥയിലുള്ള രോഗികൾ വരെ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അല്ലാഹ് സുഖപ്പെടുത്തുകയാണ്. മരിച്ച മയ്യത്തിനെ സ്വീകരിക്കാൻ ഖുർആൻ പാരായണത്തിന് വേണ്ടി പോലും വീട്ടിൽ ഒരുങ്ങിയ അവസ്ഥയിലുള്ള ചെറുപ്പക്കാരനടക്ക ഇന്നും ഒരു മരുന്നില്ലാതെ വെറും സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ച് വെള്ളം കുടിച്ച് വർഷങ്ങളായി അബ്ദുൽ ഹമീദ് ഉൾപ്പെടെയുള്ള ധാരാളം നമ്മുടെ സ്നേഹികൾ. സ്വലാത്ത് പ്രശ്നത്തിന് പരിഹാരമാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാഅന്റെ സദാത്തുക്കളുടെ നേതൃത്വത്തിൽ എവിടെയെല്ലാം ഇതുപോലെ മജ്‌ലിസുകൾ നടക്കുന്നോ അത്തരം മജ്‌ലിസുകളിലൊക്കെ സമ്മേളിക്കാൻ നമുക്ക് കഴിയണം. ആ വലിയ പ്രതീക്ഷയിലാണല്ലോ ഇന്ന് മാഴിപ്പിന് തുടങ്ങി ഇത്രയും സമയമായിട്ടും ആർക്കും ഒരു പ്രയാസവും വിഷമില്ലാതെ വളരെ ആവേശത്തോടെ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബ്ബത്ത് അറിയിച്ച് ഇതുകൊണ്ടൊരു പരിഹാരം കിട്ടും, ഇതൊരു വിജയത്തിന്റെ സദസ്സാണ്, ഇതൊരു പ്രശ്ന പരിഹാരത്തിന്റെ മജ്‌ലിസാണ് എന്ന നിൽക്ക് കണ്ടതുകൊണ്ടാണ്. അല്ലാഹുവേ നീ ഞങ്ങളെ കബൂലാക്കി തരണം റഹ്മാനെ. അൽഹംദുലില്ലാഹ്
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك، أنت كما أثنيت على نفسك فلك الحمد حتى ترى الله. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت حيلتنا، أعذنا، انظرنا، أدركنا يا رسول الله صلى الله عليه وسلم. محمد كما صليت وسلمت وبارك على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين، إنك حميد مجيد يا رحمن يا الله، يا رحيم يا الله، يا ملك يا الله، يا قدوس يا الله، يا سلام يا الله، يا مؤمن يا الله، يا مهيمن يا الله، يا عزيز يا الله، يا جبار يا الله، يا متكبر يا الله، يا خالق يا الله، يا بارئ يا الله، يا مصور يا الله، يا قهار يا الله، يا رزاق يا الله، يا وهاب يا الله، يا تواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله. إنا نرفع أكفنا إليك، راعبين في فضلك، راجين من رحمتك، متوسلين بجميع من علمت إليك يا ربنا. പരിശുദ്ധ റജബിലെ അവസാന വെള്ളിയാഴ്ച രാത്രിയിൽ മിസ്കീൻമാരായ ഞങ്ങൾ പവിത്ര റജബിലെ മഹനീയ രാത്രിയിൽ സ്വാലിഹീങ്ങളെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബാക്കാതെ കബൂലാക്കണം റഹ്മാനേ. ഈ മുത്തബറക്കായ സദസ്സിലും ജീവിത ത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാൻ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണമല്ലോ. സാധുക്കളായ ഞങ്ങൾ മഅസൂമീങ്ങളായ അമ്പിയാക്കളല്ല, മഹ്ഫൂമീങ്ങളായ ഔലിയാക്കളല്ല. ജീവിതത്തിന്റെ പല രംഗത്തും അറിഞ്ഞുമറിയാതെയും വലുതും ചെറുതുമായും രഹസ്യമായും പരസ്യമായും സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും റഹ്മത്തുള്ളിൽ ആലമീനായ തങ്ങളെ കൊണ്ട് ഈ മഹനീയ മജ്ലിസ് കബൂലാക്കി റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാനേ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലാഹ്, ദോഷങ്ങൾ കാരണം പരാജിതരിൽ പെടുത്തല്ല റബ്ബേ. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ദോഷങ്ങൾ കാരണം ബലാഗുകൾ നൽകല്ല അല്ലാഹ്, ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റഹ്മാൻ. നിന്റെ സ്വാലഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാ. കിബ്ര, ഹസദ്, റിയാ, ഉജ്ബ്, നിഫാഖ്, ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണം റഹ്മാൻ. യാ ഹയ്യു യാ ഖയ്യൂം, അഹീ
قلوبنا بنور معرفتك يا رب العالمين يا رحمن يا الله يا رحيم يا الله يا ملك يا الله ليس لدينا عمل يقربنا إليك بعد الإيمان إلا محبة أنبيائك وأوليائك وعلماء دينك والصالحين نسألك بحقهم نور قلوبنا بنور معرفتك وهدايتك واملأ قلوبنا بمحبتك ومحبة حبيبك سيدنا محمد സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ര കൊണ്ട് ഖൽബ് ഹയാതാക്കണം അല്ലാഹ്, ഈമാനേറ്റി തരണം അല്ലാഹ്, തഖ്വയേറ്റി തരണം അല്ലാഹ്, നാഫിയ ഇൽമിനെ വർദ്ധിപ്പിക്കണം അല്ലാഹ്, വറഇയേറ്റി നിലനിർത്തണം അല്ലാഹ്, ഹറാമല്ലെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം റബ്ബേ, ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല അല്ലാഹ്, ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല റബ്ബേ, ഞങ്ങളെ അയ്ബുകൾ നീ മറക്കണം റഹ്മാൻ, നിന്റെ സ്വാലഹീങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണമോ. ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, ബന്ധപ്പെട്ട ദ്വാരക്കാൻ ഏൽപ്പിച്ച് ഈ മഹത്തായ വെള്ളില സ്ഥാപനവുമായി ഇവിടെ നടന്നു വരുന്ന ഇന്നത്തെ മജ്ലിസിന്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ സംഘാടകരും വളണ്ടിയർമാരും നേതാക്കളും സഹായിച്ചവർ, സഹകരിച്ചവർ, എത്തിപ്പെട്ടവർ, ദ്വാരക്കാൻ കടപ്പെട്ടവർ, വയാറ് ത്തിലും കാടാമ്പുഴ ജാറത്തിങ്ങൽ സ്വലാത്ത് മജ്ലിസ് ഉൾപ്പെടെ അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സംരംഭങ്ങളുമായി ലൈവായി ഓൺലൈനിലൂടെ ഞങ്ങളെ മജ്ലിസുകൾ പങ്കാളികളായ പ്രിയപ്പെട്ട പ്രവാസികളായ സ്നേഹിതന്മാരുൾപ്പെടെ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള സ്നേഹികളായ ഇഷ്ടജനങ്ങൾ, ദ്വാരക്കാൻ കടപ്പെട്ടവർ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ. സല്ലല്ലാഹു അലൈഹി വസല്ലം സലാമത്ത് നൽകണം റഹ്മാൻ. മാരകമായ ക്യാൻസർ അടക്കം, ഞാൻ ഇപ്പൊ നൽമൂര് മജ്മയിൽ ഉണ്ടാകുമ്പോ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ ഭാര്യയും ഡോക്ടറാണ്, പാലക്കാട്ടുകാരാ, അപ്പൊ നൽമൂര് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെ വന്നതാണ്. ബ്രെയിൻ ട്യൂമറായിട്ട് ഭാര്യക്ക്, അല്ലാഹു ശിഫ കൊടുക്കട്ടെ, നീ ശിഫയാക്കണം റഹ്മാന്. വ്യാപകമായി ക്യാൻസർ പടർന്നു പിടിച്ചിരിക്കുകയാണ്. പല രോഗത്താലും ഞങ്ങളെ സ്നേഹികൾ ഞങ്ങളൊക്കെ സങ്കടപ്പെടുകയാണ്. പൂർണമായ സുഖം നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാന്. അല്ലാഹ് ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തണം അല്ലാഹ്, ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണം അല്ലാഹ്, കൈലവീക്ക ക്യാൻസർ, അന്നനാളത്തില്, ശ്വാസകോശത്തില്, ബ്രസ്റ്റില്, വയറ്റിൽ പരീക്ഷിച്ച രോഗികളുണ്ട്. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ശിഫ നൽകണം റഹ്മാൻ. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം, കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം, മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം, അവസ്മാരം പീഡ്സ് സുഖപ്പെടുത്തണം അല്ലാഹ്, ജന്മനാ സംസാരിക്കാത്തവർ, സംസാരശേഷി നഷ്ടപ്പെട്ടവർ നീ സംസാരിപ്പിക്കണം റഹ്മാൻ. സംസാരത്തിന്റെ വുക്കലും കട്ടലും അക്ഷരങ്ങൾ മൊഴിയാനുള്ള പ്രയാസങ്ങൾ ഉൾപ്പെടെ നീക്കി സംസാരം ക്ലിയറാക്കണം റഹ്മാൻ.
ജന്മനാ വൈകല്യമുള്ളവർ, അപകടം പറ്റി നടക്കാൻ കഴിയാത്തവർ, സ്ട്രോക്ക് വന്ന് മുഖം കൂടി ഒരു ഭാഗം തളർന്ന് തളർവാദം പിടിപെട്ടവരുൾപ്പെടെ ആര് നടക്കാൻ വിഷമിക്കുന്നു, ഈ മഹനീയ മജ്ലിസ് കബൂലാക്കി ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് ഏറ്റെടുത്ത് ആര് നടക്കാൻ പ്രയാസപ്പെടുന്നോ നീ നടത്തണം റഹ്മാൻ. ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം അല്ലാഹ്, ഹാർട്ടിന്റെ വോൾസ് ശരിപ്പെടുത്തണം അല്ലാഹ്, ഹജ്ജാക്ക് സുഖപ്പെടുത്തണം റബ്ബേ, കിഡ്നിയുടെ തകരാറ് മാറ്റണം അല്ലാഹ്, ദയാ സുഖമാക്കുന്നവരും ഉൾപ്പെടെ ആഫിയത്ത് നൽകണം റഹ്മാൻ. വയറുവേദന സുഖപ്പെടുത്തണം അല്ലാ, അലർജി സുഖപ്പെടുത്തണം അല്ലാ, ആസ്മ സുഖപ്പെടുത്തണം അല്ലാ, ശ്വാസം മുട്ട് സുഖപ്പെടുത്തണം റഹ്മാൻ. ചെന്നിക്കുത്ത് മൈഗ്രെയിൻ ഉൾപ്പെടെയുള്ള സകല തലവേദനകളും നീ ശിഫയാക്കണം റഹ്മാൻ. ശരീരം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഴകൾ വന്നിട്ട് തിരുവനന്തപുരം RCCയിൽ നിന്ന് പ്രശ്നം ചെയ്താൽ മരണം വരെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് അത്യാസന്ന നിലയിലാണ് മരുന്ന് ഫലിക്കൂലെന്ന് പറഞ്ഞ് അർഹമുർറഹീമായ അൽ മലികുൽ ജബ്ബാറായ അല്ലാഹ് നീ ശിഫ നൽകണം റഹ്മാൻ. ആ നിലക്ക് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഴകൾ വന്ന് ഗർഭപാത്രത്തിലടക്കം സഹോദരിമാർക്ക് കുമിളുകളും മുഴകളും വന്നിട്ട് ബ്ലീഡിങ്ങിന്റെ അസുഖം പറഞ്ഞിട്ട് ഗർഭപാത്രം താഴ്ന്നിട്ട് അർഹമുർറഹീമായ അല്ലാഹ് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കൂടെ കരിന്തൊടടക്കം തൊട കരഞ്ഞു പറയുന്ന മാറ്റിവെക്കാൻ പറഞ്ഞവർക്ക് മാറ്റിവെക്കാതെ, ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞവർക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ശിഫ നൽകണം റഹ്മാൻ, ആഫിയത്ത് നൽകണം റഹ്മാൻ, നീ സലാമത്ത് നൽകണം റഹ്മാന്. നാവില് മുറിവ്, കവിളിൽ മുറിവ്, ക്യാൻസർ ആണെന്ന റിപ്പോർട്ട്, വായിൽ പുണ്ണ്, വയറ്റിൽ പുണ്ണ്, ഫൈൽസിന്റെ അർസസിന്റെ രോഗം, അസ്ഥി തേയ്മാനം, ഡിസ്കിന്റെ തകരാറ്, വെരിക്കോസ് അടക്കം നീ ശിഫയാക്കണം റഹ്മാൻ. കാലിൽ ഞരമ്പ് ചുരുട്ട് കയറിയിട്ട്, കാല് നീര് കെട്ടി വീർത്ത് മുട്ടിയിട്ട്, കാല് വൃണ്ണപ്പെട്ട് ഷുഗർ കൂടി, വിരൽ മുറിക്കപ്പെട്ട്, മുറിവണങ്ങുന്നില്ല, പഴുപ്പൊലിക്കാണ്, നടക്കാനും നിസ്കരിക്കാനും ഉള്ളൊടുക്കാനും സങ്കടം പറഞ്ഞവർ, ആ നിലക്ക് മടമ്പ് വേദന, കാൽമുട്ട് വേദന, കൈകാൽ കടച്ചിൽ, ഊരവേദന, പുറം വേദന അടക്കം ഈ മഹനീയ റജബിലെ പവിത്ര അവസാന വെള്ളിയാഴ്ച രാത്രിയിലെ പാതിരാത്രിയിലെ ഈ മജ്ലിസ് ഞങ്ങൾക്ക് നീ കബൂലാക്കി സകലർക്കും ആഫിയത്ത് നൽകണം റഹ്മാന്. സകല വേദനകൾക്കും നീ പരിഹാരം നൽകണം റഹ്മാന്. നീ സലാമത്ത് നൽകണം റഹ്മാൻ. പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നോർമലാക്കണം അല്ലാ. വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തണം അല്ലാ. കുഷ്ഠരോഗം സുഖപ്പെടുത്തണം അല്ലാ. HIV സുഖപ്പെടുത്തണം അല്ലാ. തൈറോയ്ഡ് സുഖപ്പെടുത്തണം അല്ലാ. ക്യാൻസർ സുഖപ്പെടുത്തണം അല്ലാ. സോറിയാസിസ് സുഖപ്പെടുത്തണം അല്ലാ. ഭ്രാന്ത് സുഖപ്പെടുത്തണം അല്ലാ. മാനസിക രോഗം സുഖപ്പെടുത്തണം അല്ലാ. പൈശാചിക രോഗം സുഖപ്പെടുത്തണം അല്ലാ. വസ്വാസിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു സലാമത്താക്കണം റഹ്മാൻ. പേരറിയുന്നതും അറിയാതെയും ഡോക്ടർമാരുടെ ചികിത്സയിലും അല്ലാതെയും ഇനി ഒരു ചികിത്സയും വേണ്ട. നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മജ്ലിസുകൾ മതി എന്ന നിലക്ക് സ്വലാത്ത് മജ്ലിസുകളെ ആശ്രയിച്ചു കഴിയുന്ന സ്നേഹികളുണ്ട്. ഖായിബാക്കാതെ കബൂലാക്കി റഹ്മത്തുൽ ആലമീനെ കൊണ്ട് ഏറ്റെടുത്ത്
കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാൻ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളിലും പറയപ്പെട്ടവരിലും അഹ്ലു സുന്നയുടെ ദീനി സ്ഥാപന പ്രവർത്തന നടത്തിപ്പുകൾക്ക് വേണ്ടി കടത്തിലകപ്പെട്ടിട്ട് മക്കളെ വിവാഹം നടത്തി, വീട് നിർമ്മാണം നടത്തി, ബിസിനസ് തകർന്ന് ബിസിനസിന് കൊടുത്ത് കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ പലവരുടെയും ചതിയിലകപ്പെട്ട് സ്വത്ത് കെട്ടിക്കടന്ന് ഹക്ക് മടങ്ങിക്കിട്ടാതെ പല രൂപേണ സാമ്പത്തിക ഞെരുക്കത്താൽ പ്രയാസപ്പെടുന്നവരുണ്ട്. ഈ പാതിരാത്രിയിലെ മഹനീയ മജ്ലിസിൽ ഉപ്പാപ്പ റസൂലുള്ളാഹിനെ വസീലയാക്കി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ നിന്നോട് പറയുന്നു, അല്ലാഹ് നീ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ്, കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂഖാണ്, സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വഴി ഈ മഹനീയ മജ്ലിസിൽ റഹ്മത്തുൽ ആലമീൻ തങ്ങളെ കൊണ്ട് നീ ഞങ്ങൾക്ക് തുറന്നു. ഞങ്ങൾക്ക് തുണയാകണം റഹ്മാൻ. രാപ്പകലില്ലാതെ യാത്ര ാണ് ഒരപകടത്തിലും പെടുത്തല്ല, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം, ഈ സംഘർഷങ്ങളിൽ നിന്നും നിന്റെ പ്രത്യേകമായ ഹെഫ് നൽകി നീ ഞങ്ങളെ കാത്തു സലാമത്താക്കണം റഹ്മാൻ. ഞങ്ങൾക്ക് അറ്റാക്ക് നൽകല്ല, പെടുന്നനെ മൗത്താക്കല്ല റബ്ബേ. ഹോസ്പിറ്റലിലും റോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല റഹ്മാൻ. ഞങ്ങളുള്ളവർക്ക് ഈമാൻ സലാമത്താക്കണം റഹ്മാൻ. കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. അല്ലാഹ് അക്മലുൽ ഖൽഖായ തങ്ങളെ കൊണ്ട് ഈ മഹനീയ റജബിലെ മജ്ലിസ് കബൂലാക്കിയിട്ട് ഭാര്യ ഭർത്താക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണം റഹ്മാൻ. ഉള്ള മക്കൾ അതപുള്ള സുന്നി മക്കളാക്കണം റഹ്മാൻ. മക്കളെ കൊണ്ട് അഹലുകാരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ അഴുസത്തിന് കോട്ടം വരുന്നു നൽകി. റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല, ഞങ്ങളെ ദർസിലും അൽമിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ഭാര്യ മക്കളിലും വീട്ടിലും നാട്ടിലും കുടുംബത്തിലും നീ നൽകിയ മുഴുവത്തിലും ഈ കൂടിയ സകല ജനങ്ങളിലും വലിയ ബർക്കത്ത് നൽകണം റഹ്മാൻ. നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാ. സിഹർ കൊണ്ട് ഞങ്ങളെ ദർസ് മുടക്കല്ല അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ അഹലുകാരിലോ സ്ഥാപനങ്ങളിലോ മജ്ലിസുകളിലോ നീ നൽകിയല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സകല സിഹറും ബാത്തിലാക്കണം റഹ്മാൻ. ഐന് നശിപ്പിക്കണം അല്ലാഹ്. ശൈത്താൻ ഹലാക്കാക്കണം റഹ്മാൻ. സാഹിദീകള് ഹാസുദീകള് വാലിമീങ്ങള് കുഫാരികള് ഫത്താനീങ്ങള് മുഫ്സിദീങ്ങള് മുതകബ്ബിരീങ്ങള് മുബ്തദിഈങ്ങൾ ഉൾപ്പെടെയുള്ള സകല ശത്രുക്കളെ ശറിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാൻ. ഒരു ഫിത്തന ഫസാദിലും ഒരു കള്ളക്കേസിലും ഞങ്ങൾ അകപ്പെടുത്തല്ല റഹ്മാൻ. ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരുണ്ട്, നീ സലാമത്താക്കണം റഹ്മാൻ. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാ. ഞങ്ങളെയും അവരെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാൻ.
അർഹമുറാഹിമായ അല്ലാ കല്യാണപ്രായമെത്തിയ ധാരാളം പെൺകുട്ടികളുണ്ട് വിവാഹം അന്വേഷിച്ച് ശരിപ്പെടാതെ ആൺകുട്ടികളടക്കൽ ഖൈറായ ഇടകൾ നൽകണം റഹ്മാൻ. ഒരാളെ മുമ്പിൽ യാചിക്കേണ്ട അവസ്ഥയിൽ നീ പരീക്ഷിക്കല്ല റഹ്മാൻ. അർഹമുറാഹിമായ അല്ലാ വീടില്ലാത്തവർക്ക് ഖൈറായ പ്രശ്നങ്ങളും വൽദിയൻ റഹിമായ അല്ലാഹ് എളുപ്പം നൽകണം റഹ്മാനെ. നീ സഹലാക്കണം റഹ്മാനെ. ഭാര്യമാരുടെ സ്വഭാവം നന്നാക്കണം അല്ലാഹ്. ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാക്കണം അല്ലാഹ്. കുടുംബജീവിതത്തിലെ പിണക്കങ്ങളും പ്രശ്നങ്ങളും നീക്കി സ്നേഹത്തിലും സന്തോഷത്തിലുമാക്കണം റഹ്മാൻ. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനാമിലും അസ്ഹാബ് പ്രശംസിച്ചതുപോലെ കഅന്നശ്ശംറദൂറു ഫീ വജ്ഹിഹി, ആ സുന്ദര വജ്ഹ് പലപ്രാവശ്യം കാണാൻ ഇമാം അസ്സാലി റഹ്മഹുള്ള പറഞ്ഞതുപോലെ അവിടത്തെ കണ്ണവർ ഖൽബിൽ തങ്ങളെ തസവ്വുറാക്കിയിട്ട് നിസ്കാരത്തിൽ സലാം പറയാൻ ആ രൂപത്തിലുള്ള സലാമാകുമ്പോ ഞങ്ങളെ ഇബാദത്തുകൾ എന്തൊരു തലത്തിലാണ്. ഒരു ഹലാവതങ്ങളെ കാണാനും സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറ മഖ്ബൂലായ തലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും നീ അവസരം വർദ്ധിപ്പിക്കണം. ഒരുപാട് കാലം അഹ്ലു സുന്നയുടെ ഖദ്മയിൽ നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാനുള്ള എല്ലാ ഇൽമും ഹിക്മത്തും ഇസ്സത്തും ഹിമ്മത്തും വേണ്ട തൗഫീഖുകൾ ഏറ്റി നിലനിർത്തിയിട്ട് അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് വന്നെത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുൽ ആലമീനായ തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് അല്ലാഹുമ്മ واجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. ഞങ്ങൾ ഉള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബൻ അറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ പാതിരാത്രിയിലെ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാൻ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാ. ഈമാൻ സലാമത്തിലാക്കണം റബ്ബ്. ഖബറുൽ അഅറാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം റഹ്മാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഅനാ റമളാൻ റബ്ബനാ ആതിനാ ഫിദുനിയാ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ആമീൻ.